നമസ്കാരം. ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ മാനം പുലർന്നാൽ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഖിന്നമാമുഖത്തോടെ പാഠശാലയിൽ നിന്നും വന്ന പാടോ തീടിനാൻ കക്കത കണ്ഠൻ ബാലൻ നാണക്കേടിതേൽ പരം വരുവാൻ വയ്യെന്നായി നാളെ ഈ കുപ്പായവും ഇട്ടു ഞാൻ പോകില്ലമ്മേ. കീറലും പൊടിയലും മായ്ക്കുവാനായിട്ടമ്മ നൂറിടം തുന്നി തുന്നി തൂഷിയും നൂലും തോറ്റു. ഇടവം പിറന്നപ്പോൾ ഇട്ടതാണീ കുപ്പായം ഇനിയും വെളുക്കില്ല പിഞ്ചിപ്പോ നനയ്ക്കുകിൽ. അരികത്തിരിക്കുവാൻ ആർക്കുമില്ലിഷ്ടം ക്ലാസിൽ കരയാൻ തോന്നി പോകും കൂട്ടർ തൻ ചിരി കണ്ടാൽ. ഒന്നുമില്ലയോ വേറെ മാസ്റ്ററും ചോദിക്കുന്നു. ഒന്നുമില്ലയോ വേറെ മാസ്റ്ററും ചോദിക്കുന്നു എന്നോട് കൂറില്ലമ്മക്കെപ്പോഴും മൗനം തന്നെ. നഷ്ടാഭിമാനൻ ധീരൻ തായയെ കാഡ്മോളവും കഷ്ടപ്പെട്ടമർത്തിയ കണ്ണുനീർ തുളുമ്പിപ്പോയി. ഉരിയാടീടാൻ പോലും ആവാതെ മേവും തന്വിക്കുരുകിപ്പോയി നെഞ്ചം തീക്കനലേറ്റാൾ പോലെ. ഉരിയാടീടാൻ പോലും ആവാതെ മേവും തന്വിക്കുരുകിപ്പോയി നെഞ്ചം തീക്കനലേറ്റാൾ പോലെ. വെണ്മയേറിയ വേഷം ചാർത്തിയും ചമൽകൃത നർമ്മവാക്കുകളോരോന്നോദിയും ആഹ്ലാദിച്ചും മേമേടും കുമാരന്മാർക്കിടയിൽ ചൂളിച്ചൂളി പാവമീ പാവം കുട്ടി കുൽസിത വേഷൻ ശാന്തൻ. ബാലകൻ കൃഷധരഗാത്രനെങ്കിലും ബെഞ്ചിൻ മൂലയിൽ പോലും സ്ഥാനം കിട്ടാതെ മേനീടുന്നു. ആ സതിക്കതിൻ ബാക്കി കാണുവാൻ വയ്യെന്നായി തങ്കമേ കരയല്ലേ കൺമണിത്തിടം ബേനീ തന്നിടാം നാളെ പുത്തൻ കുപ്പായമുന്നോ രണ്ടോ. തങ്കമേ കരയല്ലേ കൺമണിത്തിടം വല്ലോ തന്നിടാം നാളെ പുത്തൻ കുപ്പായമുന്നോ രണ്ടോ. ഭാരിലെന്തിനു നീട്ടിച്ചൊൽവു ഞാൻ പിറ്റേ ഏഴുടുപ്പവൾ തുന്നിച്ച ആത്മജനെ തുന്നേരം തോഴിയായി പോറ്റമ്മയായി എപ്പോഴും തുണമിന്ന നാഴിപാൽ കറക്കുന്ന പൂവാലി പോയ്പോയെന്തോ. തോഴിയായി പോറ്റമ്മയായി എപ്പോഴും തുണനിന്ന നാഴിപാൽ കറക്കുന്ന പൂവാലി പോയ്പോയല്ലോ. നന്ദി.